ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പവർ ഫാക്ടറാണ്. എന്താണ് പവർ ഫാക്ടർ? ഇത് നമുക്ക് ബിടെക്കിലായാലും ഡിപ്ലോമയിലായാലും ITയിലായാലും എല്ലായിടത്തും ഇലക്ട്രിക്കലായിട്ട് ബന്ധമുള്ള ഒരു വളരെയധികം ബന്ധമുള്ള ഒരു ടേമാണ് പവർ ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പലർക്കും വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ല എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ ഞാൻ പല ഗ്രൂപ്പുകളിലും കണ്ടിട്ടുണ്ട് എന്താണ് പവർ ഫാക്ടർ, പവർ ഫാക്ടറിനെ പറ്റി വ്യക്തമായിട്ടുള്ളൊരു ഡെഫിനിഷനോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പലരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. സോ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പവർ ഫാക്ടറിനെ പറ്റിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കാര്യം വ്യക്തമായിട്ടുള്ള ധാരണയൊന്നും പവർ ഫാക്ടറിനെ പറ്റി ഇല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിക്കോളൂ. എന്താണ് പവർ ഫാക്ടർ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാവുന്നതാണ് പവർ ഫാക്ടർ എന്ന് പറയുന്നത് കോസ്വേ ആണെന്ന്. ചിലർക്ക് കോസ്വേ എന്താണെന്ന് അറിയാൻ പറ്റുമായിരിക്കും, ചിലർക്ക് അതും അറിയാൻ പറ്റില്ല. എങ്കിലും പവർ ഫാക്ടർ എന്ന് പറഞ്ഞാൽ കോസ്വേ ആണെന്നുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പവർ ഫാക്ടറിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു ഇക്വേഷനാണ് ട്രൂ പവർ ഡിവൈഡഡ് ബൈ അപ്പാരന്റ് പവർ എന്ന് പറയുന്നത്. ട്രൂ പവർ ഓർ ആക്റ്റീവ് പവർ ഡിവൈഡഡ് ബൈ അപ്പാരന്റ് പവർ. ഇതിൽ ഈ ട്രൂ പവർ എന്താണ്, അതുപോലെ തന്നെ അപ്പാരന്റ് പവർ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിന്റെ സൈനസോയ്ഡൽ വേവ് ഫോം ഒന്ന് ജസ്റ്റ് നോക്കാം. ഇതിന്റെ AC എന്ന് പറയുന്നത് നമുക്ക് ഒരു സൈൻ വേവ് ആണെന്നറിയാം. സോ ഈ കോസ് വൈ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ട്രൂ പവറും അപ്പാരന്റ് പവറും എന്താണെന്ന് കൂടി നോക്കാം. ഇത് നമ്മുടെ വോൾട്ടേജിന്റെയും കറണ്ടിന്റെയും വേവ് ഫോം ആണ്. ഈ റെഡ് കളറിലുള്ളതാണ് കറണ്ടിന്റെ വേവ് ഫോം, ബ്ലാക്ക് കളറിലുള്ളത് വോൾട്ടേജിന്റെ വേവ് ഫോം. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. AC വോൾട്ടേജും കറണ്ടും ഒരു സൈനസോയ്ഡൽ വേവ് ഫോം ആയിട്ടാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി ഇതിന്റെ പവറിന്റെ വേവ് ഫോം ആണ് ഈ വരച്ചിരിക്കുന്നത്. നമുക്കറിയാം പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോൾട്ടേജ് ഇൻറ്റു കറണ്ടാണ് വരുന്നത്. സോ വോൾട്ടേജും കറണ്ടും ഒരു വേവ് ഫോം ആയ സ്ഥിതിക്ക് പവറും ഒരു വേവ് ഫോം തന്നെയാണ്. ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാം, ഇതിന്റെ മുകളിലുള്ള പോർഷൻ എന്ന് പറയുന്നത് പോസിറ്റീവ് സൈഡും താഴത്തുള്ളത് നെഗറ്റീവ് സൈഡുമാണ്. അതായത് മുകളിലുള്ളത് പോസിറ്റീവ് പവറും താഴത്തുള്ളത് നെഗറ്റീവ് പവറും. ഇനി നമുക്ക് ഈ നെഗറ്റീവ് പവർ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മളുടെ പവർ ഹൗസ് ആണ്. അതായത് നമ്മളുടെ സപ്ലൈയുടെ സോഴ്സ് എന്ന് പറയുന്നത് പവർ ഹൗസ് ആണ്. നമ്മളുടെ കൺസ്യൂമർ, ഇത് ട്രാൻസ്മിഷൻ ലൈൻ ത്രൂ ഇവിടെ നിന്ന് പവർ ഹൗസിൽ നിന്ന് വോൾട്ടേജ് കൺസ്യൂമറിലേക്ക് എത്തുന്നു. ഇതിൽ നമ്മൾ പവർ ഇപ്പോൾ പോസിറ്റീവ് പവറും നെഗറ്റീവ് പവറും പറഞ്ഞായിരുന്നു. ഇതിൽ പോസിറ്റീവ് പവർ എന്ന് പറയുന്നത് പവർ ഹൗസിൽ നിന്നും ലോഡിലേക്ക് പോകുന്ന പവറാണ്. അതായത് ലോഡ് യൂസ് ചെയ്യുന്ന പവറിനെയാണ് പോസിറ്റീവ് പവറായിട്ട് എടുക്കുന്നത്. ഇതിന് നെഗറ്റീവ് അത് പോസിറ്റീവ് ഹൗസ് സൈക്കിളിൽ പവറിന്റെ ഫ്ലോ എന്ന് പറയുന്നത് പവർ ഹൗസിൽ നിന്നും കൺസ്യൂമറിലേക്ക് ആയിരിക്കുള്ളൂ. ഇനി ഈ നെഗറ്റീവ് ഹൗസ് സൈക്കിളിൽ, അതായത് നെഗറ്റീവ് പവർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കുള്ളൂ. അതായത് നെഗറ്റീവ് ഹൗസ് സൈക്കിളിൽ കൺസ്യൂമറിൽ നിന്നും പവർ ഹൗസിലേക്ക് ആയിക്കോളു ഈ പവറിന്റെ ഫ്ലോ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് നെഗറ്റീവ് ഹൗസ് സൈക്കിളിൽ നെഗറ്റീവ് പോർഷനിൽ വന്നത്. ഈ തിരിച്ചു വരുന്ന പവർ എന്ന് പറയുന്നത്, അതായത് നെഗറ്റീവ് പവർ എന്ന് പറയുന്നത് നമ്മൾ കൺസ്യൂമർ യൂസ് ചെയ്യുന്ന ലോഡിനെ ഡിപ്പെൻഡ് ആയിക്കോളൂ ഇരിക്കുന്നത്. അതായത് പ്യുവർ റെസിസ്റ്റീവ് ആയിട്ടുള്ള ലോഡാണോ അല്ലെങ്കിൽ ഇൻഡക്റ്റീവ് ആയിട്ടുള്ള ലോഡാണോ കപ്പാസിറ്റീവ് ആയിട്ടുള്ള ലോഡാണോ അതിനെ ബേസ് ചെയ്തിട്ടായിക്കോളൂ തിരിച്ചു വരുന്ന പവറിന്റെ അളവ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ പവർ ഫാക്ടർ കാണാനുള്ള ഇക്വേഷൻ നോക്കിയപ്പോൾ നമ്മൾ കണ്ടിരുന്നു പവർ ഫാക്ടർ ഈസ് ഈക്വൽ ടു ട്രൂ പവർ ഡിവൈഡഡ് ബൈ അപ്പാരന്റ് പവർ എന്നുള്ളത്. ഇതിൽ ഈ അപ്പാരന്റ് പവറും ട്രൂ പവറും എന്താണെന്ന് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് നോക്കാം. അപ്പാരന്റ് പവർ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പവർ ഫ്ലോ രണ്ട് ഡയറക്ഷനിലും കണ്ടിരുന്നു. അതായത് സോഴ്സിൽ നിന്നും ലോഡിലേക്കും തിരിച്ച് ലോഡിൽ നിന്നും സോഴ്സിലേക്കും പവർ ഫ്ലോ ഉണ്ട്. ഇതിൽ ഈ സോഴ്സിൽ നിന്നും ലോഡിലേക്ക് പോകുന്ന ടോട്ടൽ പവറിനെയാണ് അപ്പാരന്റ് പവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ട്രൂ പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് തിരിച്ചൊരു നെഗറ്റീവ് പവർ വരുന്ന കാര്യം നമ്മൾ നോക്കി, ആ ഒരു നെഗറ്റീവ് പവർ ഈ അപ്പാരന്റ് പവറിൽ നിന്ന് മൈനസ് ചെയ്യണം. അതായിരിക്കുള്ളൂ ശരിക്കും ഇത് യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനും മനസ്സിലാകാനും എളുപ്പത്തിന് വേണ്ടിയിട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഒരു 10 volt ആയിട്ടും കറണ്ട് എന്ന് പറയുന്നത് 1 ampere ആയിട്ടും എടുക്കാം. സോ നമ്മുടെ പവർ എന്ന് പറയുന്നത് പവർ നമുക്ക് വോൾട്ടേജിൻ്റെ കറണ്ട് വരുമ്പോൾ 10 units ആയിക്കോളൂ വരുന്നത്. അത് ഈ പവർ ഹൗസിൽ നിന്നും ലോഡിലേക്ക് പോകുന്ന പവർ ആയിരിക്കുള്ളൂ. അതായത് നമ്മുടെ സോഴ്സിൽ നിന്നും ലോഡിലേക്ക് 10 units പവറാണ് മൊത്തത്തിൽ ട്രാൻസ്ഫർ ആവുന്നത്. ആ ഒരു പവറിനെയാണ്, അതായത് ഈ 10 unitനെയാണ് നമ്മൾ അപ്പാരന്റ് പവർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ട്രൂ പവർ എന്താണെന്ന് നോക്കാം. ഈ 10 units സെൻഡ് ചെയ്യുന്നതിൽ നിന്നും നമ്മളൊരു നെഗറ്റീവ് പവറിന്റെ കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് ലോഡിൽ നിന്നും തിരിച്ച് സോഴ്സിലേക്കൊരു പവർ സെൻഡ് ചെയ്യുന്ന കാര്യം നമ്മൾ നോക്കിയിരുന്നു.
ആ ഒരു പവർ എന്ന് പറയുന്നത് ഈ ലോഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു നമ്മൾ നോക്കിയിരുന്നു. ഈ ഒരു കേസിൽ അതൊരു 2 യൂണിറ്റ് ആണെന്ന് നമുക്ക് വിചാരിക്കാം. അതായത് 10 യൂണിറ്റ് വരുന്നതിൽ നിന്നും 2 യൂണിറ്റ് പവർ തിരിച്ച് ഈ നെഗറ്റീവ് പവർ ആയിട്ട് പവർ ഹൗസിലേക്ക് തന്നെ, അതായത് നമ്മുടെ സോഴ്സിലേക്ക് തന്നെ തിരികെ പോകുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ലോഡ് മൊത്തത്തിൽ യൂസ് ചെയ്യുന്ന ശരിക്കുള്ള പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 യൂണിറ്റാണ്. 10 യൂണിറ്റ് വരുന്നു, അതിൽ നിന്ന് 2 യൂണിറ്റ് തിരിച്ചു പോകുന്നു. അപ്പോൾ ശരിക്കും യൂസ്ഫുൾ ആയിട്ട് അവിടെയുള്ള പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 യൂണിറ്റ് മാത്രമാണ്. ഈ 8 യൂണിറ്റിനെയാണ് നമ്മൾ ട്രൂ പവർ എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമാകാൻ വേണ്ടിയിട്ട് നമുക്ക് പരിചയമുള്ള ഒരു സംഭവമാണ് നമ്മളുടെ ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നത്. ആ ഒരു ഉദാഹരണം വെച്ചിട്ട് നമുക്ക് ഒന്ന് റിലേറ്റ് ചെയ്ത് നോക്കാം. അതായത് നമ്മളൊരു ആമസോൺ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ഓൺലൈൻ വെബ്സൈറ്റ് ആണ്. ആ ആമസോണിൽ നിന്നും എ എന്ന് പറയുന്ന ഒരു കസ്റ്റമർ 20 പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യുന്നു. അതായത് ആമസോൺ അയാൾക്ക് 20 പ്രൊഡക്ട്സ് സെൻഡ് ചെയ്യുന്നുണ്ട്. അതിൽ അയാൾ തിരിച്ചൊരു 5 പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്തു. അയാൾ 15 എണ്ണം യൂസ് ചെയ്തിട്ടുള്ളൂ, ബാക്കി 5 പ്രൊഡക്റ്റ് അയാൾക്ക് ഇഷ്ടമാകാത്തതുകൊണ്ട് അയാൾ റിട്ടേൺ ചെയ്തു. അതുപോലെ തന്നെ ബി എന്ന് പറയുന്ന ഒരു മെമ്പർ 15 പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു, അതിൽ നിന്ന് 12 എണ്ണം യൂസ് ചെയ്തിട്ട് തിരിച്ച് 3 എണ്ണം കൊടുത്തു, 3 എണ്ണം റിട്ടേൺ ചെയ്തു. അതായത് മൊത്തത്തിൽ 15 എണ്ണം ആമസോൺ കസ്റ്റമറിന് സെൻഡ് ചെയ്ത് കൊടുത്തു. ആ കസ്റ്റമർ 12 എണ്ണം അയാൾ എടുത്തിട്ട് ബാക്കി 3 എണ്ണം ആമസോണിന് തന്നെ റിട്ടേൺ ചെയ്തു. ഇനി സി എന്ന് പറയുന്ന ഒരു കസ്റ്റമർ 18 പ്രൊഡക്ട്സ് ആണ് ആമസോൺ സിക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. അതിൽ നിന്ന് 10 എണ്ണം യൂസ് ചെയ്തിട്ട് ബാക്കി 8 എണ്ണം ആമസോണിലേക്ക് തന്നെ റിട്ടേൺ ചെയ്തു. ഡിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9 പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു, അതിൽ 9 ആൾ യൂസ് ചെയ്തു, 0 റിട്ടേൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആമസോൺ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് 20 പ്രൊഡക്ട്സ് ആണ് സെൻഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൽ ശരിക്കുമുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് 15 മാത്രമാണ്. 5 എണ്ണം തിരിച്ച് ആമസോണിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇതിൽ ബിയുടെ കേസിൽ 15 എണ്ണം സെൻഡ് ചെയ്തെങ്കിലും 12 എണ്ണം മാത്രമാണ്, അതായത് 12 ആണ് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്, ബാക്കി 3 എണ്ണം റിട്ടേൺ ആണ്. അതുപോലെ തന്നെ സെയിം ഇനി ഈ ആമസോൺ നമ്മളുടെ ഇത്രയും എ ബി സി ഡി ഈ 4 കസ്റ്റമറിനെയും ഒന്ന് വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ 4 കസ്റ്റമേഴ്സിൻ്റെയും ക്വാളിറ്റി ഇതിൽ 4 ഏതാണ് ബെറ്റർ എന്നുള്ളത് ആമസോൺ ഒന്ന് വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് നോക്കാം 20 എണ്ണം ഓർഡർ ചെയ്തതിൽ 5 എണ്ണം റിട്ടേൺ ചെയ്തു, 15 എണ്ണത്തിൽ 3 എണ്ണം റിട്ടേൺ ചെയ്തു, 18 എണ്ണത്തിൽ 8 എണ്ണം റിട്ടേൺ ചെയ്തു. അപ്പോൾ ഇതിൽ ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇത് നമ്മളുള്ള റേഷ്യോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. ഇങ്ങനെ നമുക്ക് ആമസോണിൻ്റെ യൂസേഴ്സിൻ്റെ ക്വാളിറ്റി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് 20 പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തു, 15 എണ്ണം യൂസ് ചെയ്തു. അതായത് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഡിവൈഡഡ് ബൈ ടോട്ടൽ പ്രൊഡക്റ്റ്. ഇതുതന്നെ നമ്മൾ നമുക്കിവിടെ പവറിൻ്റെ കേസിലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. യൂസ്ഫുൾ ആയിട്ടുള്ള പവർ, അതായത് ട്രൂ പവർ ഡിവൈഡഡ് ബൈ ടോട്ടൽ പവർ എന്ന് പറയുന്നത് അപ്പാരൻ്റ് പവർ. ഇപ്പം നമുക്ക് ഇതിനകത്ത് 0.75 എന്ന് കാണാം. ബിയുടെ കേസിലാകുമ്പോഴത്തേക്കും 0.80, സി 0.55, ഡി എന്ന് പറയുന്നത് 9/9 ആണ്. എല്ലാ പ്രൊഡക്ട്സ് ടോട്ടലായിട്ട് യൂസ് ചെയ്തു, സോ അതിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് 1 ആണ്. ഇതിലിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കസ്റ്റമർ എന്ന് പറയുന്നത് ഡി ആയിരിക്കുള്ളൂ, കാരണം എല്ലാ പ്രൊഡക്ട്സും ആൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് വരുന്നത് ബി ആയിരിക്കുള്ളൂ, അതായത് 0.80, 80% ആൾ യൂസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് എ ആയിരിക്കുള്ളൂ, അതായത് 75%. ലാസ്റ്റ് ആയിരിക്കുള്ളൂ സിയുടെ പൊസിഷൻ എന്ന് പറയുന്നത് 55%. ഇതിനെ തന്നെ നമുക്ക് നമ്മുടെ ലോഡിൻ്റെ കേസിലേക്കും റിലേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഇക്വേഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അതായത് ട്രൂ പവർ എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ നോക്കി, അപ്പാരൻ്റ് പവർ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. സോ ഇനി നമുക്ക് പവർ ഫാക്ടർ നമ്മളിപ്പോൾ ആമസോൺ അതിൻ്റെ കസ്റ്റമറിൻ്റെ ക്വാളിറ്റി കാൽക്കുലേറ്റ് ചെയ്തതുപോലെ തന്നെ ഈ സോഴ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ലോഡിൻ്റെ ക്വാളിറ്റി, ലോഡ് എത്രമാത്രം ക്വാളിറ്റിയുള്ള ലോഡാണ് എന്ന് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും അതിൻ്റെ പവർ ഫാക്ടർ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ഈക്വൽ ടു ട്രൂ പവർ ഡിവൈഡഡ് ബൈ അപ്പാരൻ്റ് പവർ. സോ പവർ ഫാക്ടറിനെ പറ്റിയിട്ട് എല്ലാവർക്കും വ്യക്തമായിട്ടുള്ളൊരു ധാരണ ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടുതൽ നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. താങ്ക് യു.